മറ്റാർക്കുമില്ലാതെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ സർവ്വനിഗൂഢതകളും നാരദമുനി സ്വയം യഥോചിതമായി അനുഭവിച്ച് അറിഞ്ഞതാണ്. അങ്ങനെ അത്തരമൊരു പ്രാമാണികനിൽ നിന്നുള്ള ശ്രവണത്താൽ മൂലവേദ ഗ്രന്ഥങ്ങളിൽ പോലും നാമമാത്രമായി മാത്രം വർണ്ണിച്ചിട്ടുള്ള ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം ലാസ്റ്റ് ഭാഗത്തേക്ക് എത്താണ്. നാരദനും വ്യാസദേവനും മധ്യയുള്ള സംഭാഷണത്തിന്റെ ലാസ്റ്റ് ശ്ലോകങ്ങളാണെന്ന് വരുന്നത്. നമുക്ക് ഇന്നലെ നമ്മൾ എന്താ കണ്ടിട്ടുണ്ടായിരുന്നത്? ഭഗവാൻ രൂപം ഗുണങ്ങൾ ലീലകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനെ ഭഗവാന്റെ സാമീപ്യം അറിയാൻ സാധിക്കുന്നു. 33-ാമത്തില് ഭഗവാന്റെ മഹത്വങ്ങളും ലീലകളും ഭഗവാൻ ഇഷ്ടാണെന്നും പറഞ്ഞു അല്ലെ. ഭഗവാനെ കീർത്തിക്കുന്നത് ഭഗവാൻ ഇഷ്ടാണ്. അങ്ങനെ കീർത്തിക്കാൻ ആരംഭിക്കുമ്പോ ആഹ്വാനം ചെയ്യപ്പെട്ട പോലെ അല്ലെ, നമ്മൾ പറഞ്ഞു വെച്ച പോലെ ഭഗവാൻ എന്ത് ചെയ്യും? നമ്മുടെ ഹൃദയത്തില് ഉറപ്പിക്കുന്നു പറഞ്ഞല്ലേ. എത്രത്തോളം ഭഗവാനെ നമ്മള് മഹത്വപ്പെടുത്തുന്നോ അത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഭഗവാൻ പറഞ്ഞു വെച്ച പോലെ തന്നെ അല്ലെങ്കിൽ ആഹ്വാനം ചെയ്യപ്പെട്ട പോലെ നമ്മുടെ ഹൃദയത്തില് സ്ഥാനം അർപ്പിക്കുന്നു എന്ന് പറഞ്ഞു, പ്രത്യക്ഷനാകുന്നു എന്ന് പറഞ്ഞു. 34-ാമത്തിൽ എന്ത് പറഞ്ഞേ? ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അതിൽ നിന്നും തരണം ചെയ്യാൻ വേണ്ടി നിരന്തരം കീർത്തനമാകുന്ന ഏറ്റവും ഉചിതമായ ഭഗവാന്റെ ഭക്തി അതീന്ദ്രിയ ഹരിനാമകീർത്തനം തോണിയിൽ ആ സാഗരം തരണം ചെയ്യാൻ കഴിയുന്നു അല്ലെ. എന്താ ചെയ്യണം? നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ട്, അതായത് നമ്മുടെ ഭൗതികമായ നമ്മുടെ ആഗ്രഹങ്ങള് പുലർത്താൻ ആഗ്രഹിക്കുന്ന, അതുകൊണ്ട് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞത്? ഉത്കണ്ഠകൾ നിറഞ്ഞവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളുടെ നിരന്തരമായ ജപത്തിലൂടെ എന്ത് സാധിക്കും? ഈ അജ്ഞാന സാഗരം തരണം ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് നാരദ മഹർഷി സ്വന്തം അനുഭവത്തിലൂടെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ായിട്ടാണ് പറയുന്നത്. അപ്പൊ നമ്മളെ ഇന്ദ്രിയ ആസ്വാദനം ഇല്ലാതാക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അത് കുറയ്ക്കാനായിട്ട് ഭഗവാന്റെ കാലടികളെ പിന്തുടരണമെന്നാ പറയുന്നത്. നാരദ മഹർഷിയുടെ കാലടികളെ പിന്തുടരണം എന്ന് പറയുന്നത്. അപ്പൊ സ്വന്തം അനുഭവത്തിലൂടെയാണ് നാരദ മഹർഷി അതിവിടെ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? യോഗ പരിശീലനത്തിലൂടെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കും, പക്ഷേ ആത്മാവിനെ സംതൃപ്തി നേടാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ആത്മാവിനെ സംതൃപ്തി നേടാൻ സാധിക്കുള്ളൂ. നമുക്ക് ആത്മാവിനെ സംതൃപ്തി കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? ഭഗവത് സേവനം ചെയ്യുമ്പോഴാണ് ആത്മാവിന് സംതൃപ്തി ഉണ്ടാക്കുക. അതുവരെയാണ് നമ്മൾ പറഞ്ഞത്. ശ്ലോകം 36 എടുക്കണ്ടേ? അതെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. ശ്ലോകം 36.
സർവം തദിതമാഖ്യാതം യത് പൃഷ്ടോഹം ത്വയാനഘ ജന്മകർമ്മ രഹസ്യം മേ ഭഗവതശ്ചാത്മതോഷണം സർവം തദിതമാഖ്യാതം യത് പൃഷ്ടോഹം ത്വയാനഘ ജന്മകർമ്മ രഹസ്യം മേ ഭഗവതശ്ചാത്മതോഷണം. ചൊല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവൻ എല്ലാ, തത് അത്, ഇതം ഇത്, ആഖ്യാതം വിശദീകരിച്ചത്, യത് എന്തൊക്കെ, പൃഷ്ട അന്വേഷിക്കിയാൽ, അഹം ഞാൻ, ത്വയ അങ്ങയാൽ, അനഘ യാതൊരു പാപങ്ങളുമില്ലാത്ത, ജന്മ ജന്മം, കർമ്മ കർമ്മങ്ങൾ, രഹസ്യ രഹസ്യം രഹസ്യങ്ങൾ, മേ എന്റെ, ഭവത അങ്ങയുടെ, ച ആത്മ സ്വന്തം, തോഷണം സംതൃപ്തി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. അല്ലയോ വ്യാസദേവ, അങ്ങ് സർവ്വവിധ പാപങ്ങളിൽ നിന്നും മോചിതനാണ്. എന്റെ ജനനത്തെക്കുറിച്ചും ആത്മസാക്ഷാത്കാരത്തിനായുള്ള എന്റെ കർമ്മങ്ങളെ സംബന്ധിച്ചും അങ്ങ് ആരാഞ്ഞതൊക്കെ ഇപ്രകാരം ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. അങ്ങയുടെ സ്വസംതൃപ്തിക്കും ഇവയെല്ലാം പ്രേരകങ്ങളായിരിക്കും. അപ്പൊ ഇവിടെ പറഞ്ഞത്, അല്ലയോ വ്യാസദേവ, ആര് പറയാണ്? നാരദ മഹർഷി പറയാണ് വ്യാസ മഹർഷി അടുത്ത്, അങ്ങ് സർവ്വവിധ പാപങ്ങളിൽ നിന്നും മോചിതനാണ്. എന്റെ ജനനത്തെക്കുറിച്ചും ആത്മസാക്ഷാത്കാരത്തിനായിട്ടുള്ള എന്റെ കർമ്മങ്ങളെ സംബന്ധിച്ചും അങ്ങ് ചോദിച്ചതൊക്കെ ഞാൻ ഇപ്രകാരം ഇപ്പൊ അങ്ങേക്ക് വിശദീകരിച്ചു കഴിഞ്ഞു. ഇത് അങ്ങയുടെ സംതൃപ്തിക്കും ഇതെല്ലാം എന്താണ്? പ്രേരകങ്ങളായിരിക്കും എന്ന് പറയണം. അപ്പൊ അങ്ങേക്കും ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകും. അപ്പൊ ഞാൻ എന്റെ ജന്മത്തെക്കുറിച്ചും സാക്ഷാത്കാരത്തിനായിട്ട് ഞാൻ ചെയ്ത കർമ്മങ്ങളെ കുറിച്ച് അങ്ങ് ചോദിച്ചതെല്ലാം ഞാൻ പറഞ്ഞു തന്നു. ഇത് അങ്ങേക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് പറയാണ്. അങ്ങ് ഓൾറെഡി എങ്ങനെയാണ്? സർവ്വ പാപങ്ങളിൽ നിന്നും മോചിതനാണ് അങ്ങെന്നും ആര് പറയാണ് ഇവിടെ? വ്യാസദേവന്റെ അടുത്ത് നാരദ മഹർഷി പറയാണ്. ഭാവാർത്ഥം. വ്യാസദേവന്റെ അന്വേഷണങ്ങളെ സംതൃപ്തമാക്കാൻ ഭക്തിയുടെ പ്രവർത്തന പ്രക്രിയയുടെ ആരംഭം മുതൽ അതീന്ദ്രിയ നില വരെയുള്ളതൊക്കെയും യഥാർഹമായി വിശദീകരിക്കപ്പെട്ടു. അതീന്ദ്രിയ സംസർഗത്താൽ എപ്രകാരമാണ് ഭക്തിയുടെ സേവന ബീജങ്ങൾ വിതയ്ക്കപ്പെട്ടതെന്നും ഋഷിമാരിൽ നിന്നുള്ള ശ്രവണത്താൽ അവ എങ്ങനെ ക്രമേണ വികസിച്ചുവെന്നും ശ്രീ നാരദൻ വിശദമാക്കി. അത്തരം ശ്രവണത്തിന്റെ ഫലം ലൗകികതയിൽ നിന്നുള്ള നിസ്സംഗതയാകുന്നു. ഒരു പിഞ്ചു ബാലൻ പോലും തന്റെ ഏക ആശ്രമായിരുന്ന മാതാവിന്റെ മൃത്യുവൃത്താന്തത്തെ ഭഗവാന്റെ അനുഗ്രഹമായി കരുതുന്ന എത്ര ലൗകികതയിൽ അനാസക്തനായി തീർന്നു. അപ്പൊ വ്യാസദേവന്റെ അന്വേഷണങ്ങള് സംതൃപ്തമാക്കാനായിട്ട് ഭക്തിയുടെ പ്രവർത്തന പ്രക്രിയയുടെ ആരംഭം മുതൽ അതീന്ദ്രിയ നില വരെയുള്ളതൊക്കെയും യഥാർഹമായിട്ട് വിശദീകരിക്കപ്പെട്ടു. അപ്പൊ വ്യാസദേവൻ ചോദിച്ചതനുസരിച്ച് വ്യാസദേവന് ആ ഭക്തിയുടെ പ്രക്രിയയുടെ പ്രവർത്തനത്തിന്റെ തുടക്കം മുതൽ അതീന്ദ്രിയ നില എത്തുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ആര് പറഞ്ഞു കൊടുത്തു? നാരദ മഹർഷി വിശദീകരിച്ചു കൊടുത്തു. അതീന്ദ്രിയ സംസർഗത്താൽ എപ്രകാരമാണ് ഭക്തിയുടെ സേവന ബീജങ്ങൾ വിതയ്ക്കപ്പെട്ടതെന്നും ഋഷിമാരിൽ നിന്നുള്ള ശ്രവണത്താൽ അവ എങ്ങനെ ക്രമേണ വികസിച്ചുവെന്നും നാരദൻ വിശദമാക്കി. അപ്പൊ ആ അതീന്ദ്രിയ സംസർഗം കൊണ്ട് 4 മഹർഷിമാരുടെ ചതുർമാസത്തിൽ വന്ന 4 മഹർഷിമാരുടെ ആ സാന്നിധ്യം കൊണ്ട്, അവരുടെ സംസർഗം കൊണ്ട് എപ്രകാരമാണ് തനിക്ക് ആ ഭക്തിയുത സേവനത്തിന്റെ ബീജങ്ങൾ തന്നിൽ വിതയ്ക്കപ്പെട്ടതെന്നും അവരിൽ നിന്നുള്ള ശ്രവണത്തിന്റെ ഫലമായിട്ട് അവരുപദേശിച്ച ആ ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ച് പറഞ്ഞതിന്റെ ഫലമായിട്ട് എപ്രകാരം തനിക്ക് ആ ഭഗവാനെ കുറിച്ചുള്ള ഭഗവാനിലുള്ള ഭക്തി അതെപ്രകാരമാണ് വികസിച്ചു വന്നതെന്നും നാരദ മഹർഷിയുടെ വ്യാസദേവനോട് വിശദമാക്കി കൊടുത്തു. അത്തരം ശ്രവണത്തിന്റെ ഫലം ലൗകികത എന്നുള്ള നിസ്സംഗതയാകുന്നു. അപ്പോ നമുക്ക് എന്താണ് ശ്രവണത്തിലൂടെ നമുക്ക് എന്താണ് വരുന്നത്? ആ ലൗകികതയോട് നമുക്കൊരു വിരക്തി വരാണ് ചെയ്യുന്നത്. ഒരു പിഞ്ചു ബാലൻ പോലും 5 വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു ആ സമയത്ത്. ബാലൻ പോലും തന്റെ ഏകമാശ്രയമായിരുന്ന മാതാവിന്റെ മൃത്യുവൃത്താന്തത്തെ ഭഗവാന്റെ അനുഗ്രഹമായി കരുതുന്നത്ര
ലൗകികതയിൽ അനാസക്തനായി തീർന്നു. അപ്പൊ എന്താണ്, ഒരു പിഞ്ചു ബാലൻ, അത് 5 വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു. തന്റെ ഏക ആശ്രയമായിരുന്ന മാതാവിന്റെ മരണം എന്തായിട്ട് കണ്ടത്? ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കരുതി. അത്ര ലൗകികതയിൽ നിന്നും അനാസക്തനാണ്. അത്രത്തോളം ആത്മീയമായിട്ടാണ് ചിന്തിച്ചത്. ഭഗവാന്റെ കാരുണ്യമായിട്ട് ചിന്തിക്കാൻ മാത്രം ലൗകികതയോട് വിരക്തി ഉണ്ടായിരുന്നു എന്ന് പറയും. അല്ലെങ്കിൽ അതിൽ അനാസക്തനായിരുന്നു. ആസക്തി ഉണ്ടായിരുന്നില്ല ലൗകികതയോട്. ഭഗവാനെ അന്വേഷിച്ച് കണ്ടെത്താൻ ആ സന്ദർഭത്തെ അദ്ദേഹം തൽക്ഷണം സ്വീകരിച്ചു. അദ്ദേഹം അത് കാരുണ്യമായിട്ട് കരുതിയിട്ട് എന്താ ചിന്തിച്ചത്? ഭഗവാന്റെ അന്വേഷണത്തിനുള്ള ഒരു സന്ദർഭമായിട്ടാണ് അദ്ദേഹം അതിനെ സ്വീകരിച്ചത്. ലൗകിക നേത്രങ്ങളാൽ ഭഗവാനെ ദർശിക്കാൻ ആർക്കും സാധ്യമല്ലാതിരുന്നിട്ട് കൂടി ഭഗവാനുമായുള്ള ഒരു അഭിമുഖത്തിനുള്ള ആത്മാർത്ഥത, വ്യഗ്രതയും അദ്ദേഹത്തിന് അനുവദിച്ചു നൽകപ്പെട്ടു. നമുക്കറിയാം, നമ്മുടെ ഭൗതികമായിട്ടുള്ള നേത്രങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല. എന്നിട്ടും കൂടി ഭഗവാനുമായുള്ള ഒരു അഭിമുഖത്തിനുള്ള ആത്മാർത്ഥ വ്യഗ്രതയും ആരിൽ അനുവദിച്ചു നൽകി? നാരദ മഹർഷിയിൽ നൽകപ്പെട്ടു. പരിശുദ്ധമായ അതീന്ദ്രിയ സേവന നിർവഹണത്തിൽ ഒരാൾ എപ്രകാരമാണ് ശേഖരിച്ചിട്ടുള്ള കാമ്യകർമ്മ പ്രവർത്തനങ്ങളെ ഒഴിവാക്കാൻ കഴിയുകയെന്നും എപ്രകാരമാണ് തന്റെ ഭൗതിക ശരീരത്തെ ആത്മീയമായി ഒന്നാക്കി പരിവർത്തനം ചെയ്തതെന്നും അദ്ദേഹം വിശദീകരിച്ചു. പരിശുദ്ധമായ അതീന്ദ്രിയ സേവന നിർവഹണത്താൽ പരിശുദ്ധമായിട്ടുള്ള അതീന്ദ്രിയമായ സേവന നിർവഹണം ഋഷിമാർക്ക് സേവനം ചെയ്യുന്നതിലൂടെ എപ്രകാരമാണ് ശേഖരിച്ചിട്ടുള്ള കാമ്യകർമ്മങ്ങൾ, നമ്മൾ ചെയ്തിട്ടുള്ള കാമ്യകർമ്മ പ്രവർത്തനങ്ങളെ ഒഴിവാക്കാൻ കഴിയുന്നതെന്നും, നമ്മൾ കാമ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ കാമ്യകർമ്മങ്ങൾ എങ്ങനെയാണ്, അതിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് എപ്രകാരം ഒഴിവാക്കാൻ കഴിയുമെന്നും, പിന്നെ എപ്രകാരമാണ് ഭൗതിക ശരീരത്തെ ആത്മീയ ശരീരമാക്കി പരിവർത്തനം ചെയ്യാൻ സാധിക്കുന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു കൊടുത്തു. ആത്മീയമായ ഭഗവത് ധാമത്തിൽ ആത്മീയ ശരീരത്തിന് മാത്രമേ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവാന്റെ ധാമത്തിൽ ഏത് ശരീരം മാത്രമേ പറ്റുള്ളൂ? ഭഗവാന്റെ ധാമത്തിലേക്ക് കടക്കാൻ ആത്മീയ ശരീരത്തിന് മാത്രമേ ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവത് സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ ഒരു ശുദ്ധ ഭക്തന് മാത്രമേ യോഗ്യതയുള്ളൂ, മറ്റാർക്കും ഇല്ലതാനും. അപ്പൊ ഒരു ശുദ്ധ ഭക്തന് മാത്രമേ എങ്ങോട്ട് കടക്കാൻ സാധിക്കുള്ളൂ? ഭഗവത് സാമ്രാജ്യത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. അതായത് അതീന്ദ്രിയതയിലേക്ക് വരികയാണെങ്കിൽ എന്ത് വേണം? നമ്മള് ശുദ്ധ ഭക്തന് മാത്രമേ അതിന് സാധിക്കുന്നുള്ളൂ. ഭഗവത് സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ ഒരു ശുദ്ധ ഭക്തന് മാത്രമേ യോഗ്യതയുള്ളൂ, മറ്റാർക്കുമില്ല. അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ സർവ്വ നിഗൂഢതകളും നാരദ മുനി സ്വയം യഥോചിതമായി അനുഭവിച്ചറിഞ്ഞതാണ്. അപ്പൊ ആ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ എല്ലാ നിഗൂഢതകളും ആർക്ക് യഥോചിതമായിട്ട് കാലക്രമേണ ഓരോ സന്ദർഭത്തിനനുസരിച്ച് അനുഭവിച്ചറിഞ്ഞതാണ് ആര്? നാരദ മഹർഷി. അത്തരമൊരു പ്രാമാണികനിൽ നിന്നുള്ള ശ്രവണത്താൽ മൂല വേദഗ്രന്ഥങ്ങളിൽ പോലും നാമമാത്രമായി നാം വർണ്ണിച്ചിട്ടുള്ള ഭക്തിയുടെ സേവന ജീവിതത്തിന്റെ ഫലങ്ങളെ, പരിണാമങ്ങളെ സംബന്ധിച്ച് ഏകദേശ ധാരണ ലഭിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരമൊരു പ്രാമാണികനിൽ നിന്നുള്ള ശ്രവണത്താൽ മൂല വേദഗ്രന്ഥങ്ങളിൽ പോലും, അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രമാണികനിൽ നിന്നുള്ള കേൾവി, നമ്മൾ അത്തരത്തിലുള്ള ഒരു പ്രമാണികനിൽ നിന്ന് കേട്ട് കഴിഞ്ഞാല് ഭക്തിയുടെ ജീവിതത്തിന്റെ ഫലത്തിന്റെ പരിണാമങ്ങളെ സംബന്ധിച്ചൊരു ഏകദേശ ധാരണ ലഭിക്കും നമുക്ക്. വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഇതിനെ കുറിച്ചൊക്കെ പരോക്ഷ സൂചനകൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്. പ്രത്യക്ഷമായി അതിൽ യാതൊന്നും തന്നെ വിശദമാക്കിയിട്ടില്ല. ആകയാൽ ശ്രീമദ് ഭാഗവതം സർവ്വ വേദസാഹിത്യ വൃക്ഷങ്ങളുടെയും പരിപക്വ ഫലമാകുന്നു. അപ്പൊ വേദങ്ങളിലും പിന്നെ ഉപനിഷത്തുകളിലൊക്കെ തന്നെ പരോക്ഷ സൂചനകൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്. പ്രത്യക്ഷമായിട്ട് യാതൊന്നും ഇതിനെ കുറിച്ച് വിശദമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് സർവ്വ വേദസാഹിത്യ വൃക്ഷങ്ങളുടെയും പരിപക്വ ഫലമാണ്. പാകപ്പെട്ട ഒരു ഫലമായിട്ടാണ് എന്തിനെ കാണുന്നത്? ശ്രീമദ് ഭാഗവതത്തെ കാണുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എന്താ പറഞ്ഞത്? നാരദ മഹർഷിക്ക് വന്ന മാറ്റമല്ലേ? നാരദ മഹർഷി ഈ പരിശുദ്ധ ഭക്തന്മാരെ സേവിച്ചതിലൂടെ, ചതുർമാസത്തില് ഈ അതീന്ദ്രിയവാദികളെ സേവിച്ചതിലൂടെ തനിക്ക് ആത്മീയമായിട്ടും ഭൗതികമായിട്ടും വന്ന മാറ്റത്തെ കുറിച്ചാണ് ഇവിടെ നമുക്ക് പറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞതിന്റെ ഒരു കൺക്ലൂഷൻ പോലെ ഈ ശ്ലോകത്തില് പറയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ അമ്മ മരണപ്പെട്ടപ്പോ അത് എന്തായിട്ടാണ് അദ്ദേഹം സ്വീകരിച്ചത്? ഈ ഒരു സന്ദർഭം ഭഗവാൻ അന്വേഷിച്ച് കണ്ടെത്താനുള്ള ഒരു വഴിയായിട്ട് അദ്ദേഹം സ്വീകരിച്ചു. അങ്ങനെ അദ്ദേഹം
ഭൗതികമായ ശരീരത്തിന് നമുക്കറിയാം സാധിക്കുന്നില്ല, ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കില്ല ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക്. എന്നിട്ട് പോലും അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? അതിന് ശ്രമിച്ചു. അപ്പൊ അതിന് അദ്ദേഹത്തിന് അനുവദിക്കപ്പെട്ടു എന്നാ പറയുന്നത്. ആത്മാർത്ഥ വ്യഗ്രതയും അദ്ദേഹത്തിന് അനുവദിച്ചു കൊടുത്തു. അങ്ങനെ അദ്ദേഹം പരിശുദ്ധ അതീന്ദ്രിയ സേവന നിർവഹണത്തിൽ ഒരാൾക്ക് എപ്രകാരം ശേഖരിച്ചിട്ടുള്ള കാമ്യപ്രവർത്തനങ്ങൾ ഒഴിവാക്കാൻ കഴിയും, നമ്മൾ ചെയ്ത കാമ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ എങ്ങനെ ഒഴിവാക്കാൻ സാധിക്കും, അതുപോലെ തന്നെ പ്രകാരം ഭൗതിക ശരീരത്തെ ആത്മീയ ശരീരമാക്കി മാറ്റാൻ സാധിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. പിന്നെ അത് മാത്രല്ല, എന്തറിയാം, കാരണം ആത്മീയ ശരീരത്തിന് മാത്രം അല്ലെങ്കിൽ അതീന്ദ്രിയ ശരീരത്തിന് മാത്രമേ ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഒരു ശുദ്ധ ഭക്തന് മാത്രമേ അതിന് യോഗ്യതയുള്ളൂ, വേറെ ആർക്കും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി. പിന്നെ നാരദ മഹർഷി ഇതെല്ലാം എങ്ങനെയാണ്? അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ സർവ്വ നിഗൂഢതകളും അനുഭവിച്ചറിഞ്ഞതാണ് നാരദ മഹർഷി. അങ്ങനെ അനുഭവിച്ചറിഞ്ഞ ഒരു പ്രമാണകനിൽ നിന്ന്, അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്നുള്ള ശ്രവണം എങ്ങനെയാണ് പറയണത്? ഭക്തിയുടെ സേവനത്തിന്റെ ഫലത്തെ നമുക്ക് അതിനെക്കുറിച്ച് നമുക്കൊരു ശരിയായ ധാരണ നമുക്ക് ലഭിക്കും അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന്. വേദങ്ങളിലും ഉപനിഷത്തുകളിലൊന്നും ഇതിനെക്കുറിച്ച് ശരിയായ രീതിയിൽ പറയുന്നില്ല, പരോക്ഷമായിട്ട് മാത്രമേ പറയുന്നുള്ളൂ. ശ്രീമദ് ഭാഗവതം സർവ്വവേദ സാഹിത്യങ്ങളുടെ പരിപക്വ ഫലമാണ്. പ്രത്യക്ഷമായിട്ട് യാതൊന്നും വേദങ്ങളിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? ശ്രീമദ് ഭാഗവതത്തെ സർവ്വ വേദ സാഹിത്യങ്ങളുടെയും ഭാഗപ്പെട്ട ഒരു ഫലമായിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നോക്കാം. ശ്ലോകം 37. സൂത ഉവാച ഏവം സംഭാഷ്യ ഭഗവാൻ നാരദോ വാസവീസുതം ആമ്രന്ധ്യ വീണാം രണയാൻ യയൗ യാദൃച്ഛികോ മുനിഃ. സൂത ഉവാച ഏവം സംഭാഷ്യ ഭഗവാൻ നാരദോ വാസവീസുതം ആമന്ത്ര്യ വീണാം രണയൻ യയൗ യാദൃച്ഛികോ മുനിഃ. ചൊല്ലാം. ഏവം സംഭാഷ്യ ഭഗവാൻ നാരദോ വാസവീസുതം ആമ്രവീണാം രമണയൻ യാദൃച്ഛികോ മുനിഃ. ഹരേ കൃഷ്ണ. സൂത ഗോസ്വാമി ഉവാച അരുളി ചെയ്തു. ഏവം അപ്രകാരം സംഭാഷ്യ സംബോധന ചെയ്തുകൊണ്ട് ഭഗവാൻ അതീന്ദ്രിയമായി ശക്തിമത്തായ നാരദമുനി വാസവി എന്നു പേരായ സത്യവതി സൂതം പുത്രൻ ആമന്ത്ര്യ ക്ഷണിച്ച് വീണ രണയൻ മീട്ടിക്കൊണ്ട് യയൗ ഗമിച്ചു യാദൃച്ഛിക ആഗ്രഹിക്കുന്ന എവിടെയും മുനി വിവർത്തനം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. ശ്രീ സൂതഗോസ്വാമി അരുളി ചെയ്തു. അപ്രകാരം വ്യാസദേവനെ സംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൽ നിന്നും വിടവാങ്ങിയ ശ്രീ നാരദമുനി വീണ മീട്ടിക്കൊണ്ട് സ്വ ഇച്ഛയാൽ പര്യടനം ചെയ്യാനായി അവിടെ നിന്ന് പോയി. അങ്ങനെ അപ്രകാരം എന്താ ചെയ്യുന്നത്? നാരദ മഹർഷി സൂതഗോസ്വാമി പറയാണ് ഇവിടെ. സൂതഗോസ്വാമി അരുളി ചെയ്യാണ്. എന്താണ് സൂതഗോസ്വാമി പറയുന്നത്? അപ്രകാരം വ്യാസദേവനെ സംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് വിടവാങ്ങിയ നാരദ മഹർഷി തന്റെ വീണ മീട്ടിക്കൊണ്ട് സ്വ ഇച്ഛയാൽ പര്യടനം ചെയ്യാനായിട്ട് അവിടെ നിന്ന് പോയി. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് സൂതഗോസ്വാമി ഇപ്പൊ പറഞ്ഞു തരാണ് നമുക്ക് അല്ലെ. അത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് വ്യാസദേവനെ സംബോധന ചെയ്ത് നാരദ മഹർഷി അവിടെ നിന്ന് വിടവാങ്ങി. നാരദ മഹർഷിയുടെ വീണയുടെ പേരെന്താണെന്നറിയോ? മഹതി. ദേവദത്തം എന്നും പറയുന്നുണ്ടല്ലോ മാതാജി. രണ്ടുപേര് പറയുന്നുണ്ട്. ദേവദത്തം എന്നും പറയുന്നുണ്ട്, ദേവദത്ത എന്നും പറയുന്നുണ്ട്, മഹതി എന്നും പറയുന്നുണ്ട്. പക്ഷെ മഹതി എന്നാണ് കൂടുതൽ പറയുന്നത്. ഭാവാർത്ഥം. പൂർണ്ണ സ്വാതന്ത്ര്യത്തിനായി ഉത്സുകനാണ് ഓരോ ജീവാത്മാക്കളും. എന്തെന്നാൽ അത് അവരുടെ അതീന്ദ്രിയ സ്വഭാവമാകുന്നു. പൂർണ്ണ സ്വാതന്ത്ര്യത്തിനായിട്ട് ഉത്സുകരാണ് എല്ലാ ജീവാത്മാക്കളും. എന്തെന്നാൽ അത് അവരുടെ അതീന്ദ്രിയ സ്വഭാവമാകുന്നു. ഈ സ്വാതന്ത്ര്യം ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിലൂടെ മാത്രമാണ് പ്രാപ്തമാകുന്നത്. ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരാകിയാൽ ഓരോരുത്തരും അവർ സ്വതന്ത്രരാണെന്ന് ചിന്തിക്കുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അവർ പ്രകൃതി നിയമങ്ങളാൽ ബന്ധിതരാണ്. ഈ ഭുവനത്തിൽ പോലും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ ബദ്ധാത്മാവിന്
സാധ്യമല്ല എന്നിരിക്കെ ഒരു ലോകത്തിൽ നിന്നും മറ്റൊരു ലോകത്തിലേക്കുള്ള യാത്രയെ കുറിച്ച് എന്താണ് പറയുക? എന്നാൽ ആവശ്യമായ സദാ ഭഗവത് മാഹാത്മ്യങ്ങൾ ആലപിക്കുന്നതിൽ നിരതനായ തികച്ചും സ്വതന്ത്രനായ നാരദനെ പോലുള്ള ഒരു ആത്മാവിനെ ഭൂമിയിൽ മാത്രമല്ല പ്രപഞ്ചത്തിലെ ഏതു ഭാഗത്തും അതേപോലെ ആത്മീയാകാശത്തിന്റെ ഏതു ഭാഗത്തും പരമപുരുഷ ഭഗവാന്റേത് പോലെ തന്നെയുള്ള സഞ്ചരിക്കാൻ സർവ്വ സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ വ്യാപ്തിയും അപരിമിതിയെയും നമുക്ക് കേവലം സങ്കല്പിച്ചു നോക്കാം. അദ്ദേഹത്തിന്റെ സഞ്ചാരത്തിന് യാതൊരു കാരണമോ ബാധ്യതയോ ഇല്ല. മാത്രമല്ല അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ സഞ്ചാരത്തെ തടയാൻ ആർക്കും ആവില്ല. അതേപോലെ ഭക്തിയുടെ സേവനമാകുന്ന അതീന്ദ്രിയ പ്രക്രിയയും സ്വാതന്ത്ര്യമാണ്. പൂർണ്ണ സ്വതന്ത്രത്തിനായിട്ട് ഉത്സുകനാണ് ഓരോ ജീവാത്മാക്കളും. എന്തെന്നാൽ അവരുടെ സ്വഭാവം എങ്ങനെയാണ് പറയുന്നത്? അതീന്ദ്രിയ സ്വഭാവം. അത് അവരുടെ അതീന്ദ്രിയ സ്വഭാവമാണ്. എല്ലാവരും പൂർണ്ണമായിട്ട് സ്വതന്ത്രരാവാനായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അത് നമ്മുടെ അതീന്ദ്രിയമായൊരു സ്വഭാവമാണത്. ഈ സ്വാതന്ത്ര്യം ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിലൂടെ മാത്രമാണ് പ്രാപ്തമാക്കുന്നത്. അപ്പൊ ഈ സ്വാതന്ത്ര്യം നമുക്ക് എങ്ങനെയാ കിട്ടുന്നത്? ഭഗവത് സേവനത്തിലൂടെ മാത്രമാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം പ്രാപ്തമാക്കാനായിട്ട് സാധിക്കുന്നത്. ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരാകാൻ ഓരോരുത്തരും അവർ സ്വതന്ത്രരാണെന്ന് ചിന്തിക്കുന്നു. പക്ഷെ എന്താ പറയുന്നത്? ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മായയുടെ പിടിയിൽ പെട്ടുകഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും വിചാരിക്കുന്നത് എന്താണ്? നമ്മൾ സ്വതന്ത്രരാണെന്ന് നമ്മൾ ചിന്തിക്കുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ പ്രകൃതി നിയമങ്ങളാൽ ബന്ധിതരാണ്. പക്ഷെ നമുക്ക് എന്താണ്? യഥാർത്ഥത്തിൽ നമ്മൾ ബന്ധിക്കപ്പെട്ടവരാണ്. പ്രകൃതിയുടെ നിയമങ്ങളാൽ ബന്ധിക്കപ്പെട്ടവരാണ് നമ്മൾ. നമുക്കത് മനസ്സിലാകുന്നില്ല. ഈ ഭുവനത്തിൽ പോലും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ ബദ്ധാത്മാവിന് സാധ്യമല്ല എന്നിരിക്കെ ഒരു ലോകത്തിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള യാത്രയെ കുറിച്ച് എന്താണ് പറയുക? അപ്പൊ നമുക്ക് ഈ ഭൂമിയിൽ പോലും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള നമുക്ക് എങ്ങനെയാണ് ഒരു ലോകത്തിൽ നിന്ന് മറ്റൊരു ലോകത്തിലേക്ക് ഉള്ള യാത്രയെ കുറിച്ച് പറയാനായിട്ട് സാധിക്കുന്നത്? എന്നാൽ ആവശ്യമായ സദാ ഭഗവത് മഹാത്മ്യങ്ങൾ ആലപിക്കുന്നതിൽ നിരതനായ തികച്ചും സ്വതന്ത്രനായ നാരദനെ പോലുള്ള ആത്മാവിനെ ഭൂമിയിൽ മാത്രമല്ല പ്രപഞ്ചത്തിലെ ഏതു ഭാഗത്തും അതേപോലെ ആത്മീയാകാശത്തിന്റെ ഏതു ഭാഗത്തും പരമപുരുഷ ഭഗവാന്റെ പോലെ തന്നെ സഞ്ചരിക്കാനുള്ള സർവ്വസ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ നാരദ മഹർഷിയുടെ പ്രത്യേകത എന്താണ്? നാരദ മഹർഷിക്ക് ഭഗവാന്റെ മഹാത്മ്യങ്ങൾ ആലപിച്ചുകൊണ്ട് ഭൂമിയില് ഭൂലോകത്തില് മാത്രമല്ല ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഏത് ലോകത്തിലും അതുപോലെ തന്നെ ആത്മീയ ആകാശത്തിൽ ആത്മീയ ലോകത്തിൽ ഏത് ഭാഗത്തും ഭഗവാനെ പോലെ തന്നെ സഞ്ചരിക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യം ആർക്കുണ്ട്? നാരദ മഹർഷിക്കുണ്ട്. അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ വ്യാപ്തിയെയും അപരിമിതിയെയും നമുക്ക് കേവലം സങ്കല്പിച്ചു നോക്കാം. അദ്ദേഹത്തിന്റെ സഞ്ചാരം യാതൊരു കാരണമോ ബാധ്യതയോ ഇല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ വ്യാപ്തിയും അപരിമിതിയും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സങ്കല്പിച്ചു നോക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സഞ്ചാരത്തിന് എന്താണ്? ഒരു കാരണവും ഇല്ല, ഒരു ബാധ്യതയും വരുന്നില്ല. മാത്രമല്ല അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ സഞ്ചാരത്തെ തടുക്കാൻ ആർക്കുമാവില്ല. അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ സഞ്ചാരത്തെ തടുക്കാനായിട്ട് ആർക്കും സാധിക്കുന്നുമില്ല, ആർക്കും സാധ്യമാവില്ല, ആർക്കുമാവില്ല. അതുപോലെ ഭക്തിയുടെ സേവനമാകുന്ന അതീന്ദ്രിയ പ്രക്രിയയും സ്വതന്ത്രമാണ്. അതേപോലെ തന്നെ എന്താണ് ഭക്തിയുടെ സേവനം? ഭക്തിയുടെ സേവനമാകുന്ന അതീന്ദ്രിയ പ്രക്രിയയും അതുപോലെ തന്നെ സ്വാതന്ത്ര്യമുള്ളതാണ്. എല്ലാം വിശദമായി നിയത നിയമങ്ങൾക്കും വിധേയനായ ശേഷവും ഒരു പ്രത്യേക വ്യക്തിയിൽ ഇത് വികാസം പ്രാപിക്കാതിരിക്കുകയോ ചെയ്യാം. അതേപോലെ ഭക്ത സംസർഗവും സ്വതന്ത്രമാണ്. ഭക്ത സംസർഗം ലഭിക്കത്തക്ക വിധം ഒരാൾ ഭാഗ്യവാനായിരിക്കണം. അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഉദ്യമങ്ങൾക്ക് ശേഷവും ആ ആനുകൂല്യം ഒരുവന് ലഭിച്ചില്ലെന്ന് വരാം. ആകയാൽ ഭക്തിയുടെ സേവനത്തിന്റെ സമസ്ത മേഖലകളിലും മുഖ്യ ആധാരം സ്വാതന്ത്ര്യമാകുന്നു. അപ്പൊ ഈ സ്വാതന്ത്ര്യം നമുക്ക് പറഞ്ഞില്ലേ, ഭക്തിയുടെ സേവനത്തിന്റെ പ്രക്രിയ ആദ്യന്തിര പ്രക്രിയയും എങ്ങനെയാണെന്ന് പറഞ്ഞു. അതും സ്വാതന്ത്ര്യമുള്ളതാണ്. എല്ലാം വിശദമായി നിയത നിയമങ്ങൾക്ക് വിധേയനായ ശേഷവും ഒരു പ്രത്യേക വ്യക്തിയിൽ ഇത് വികാസം പ്രാപിക്കുകയോ പ്രാപിക്കാതിരിക്കുകയോ ചെയ്യാം. എല്ലാം വിശദമായിട്ട് എല്ലാ നിയത നിയമങ്ങൾക്ക് വിധേയനായ ശേഷവും ഒരു പ്രത്യേക വ്യക്തിയിൽ ഇത് വികാസം പ്രാപിക്കുകയോ പ്രാപിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷെ എങ്ങനെയാണ് പറഞ്ഞാൽ അതേപോലെ തന്നെ ഭക്ത സംസർഗവും എങ്ങനെയാണ്? സ്വതന്ത്രമായിട്ടുള്ള. ഭക്തിയുടെ സേവനവും സ്വതന്ത്രമാണ്, ഭക്ത സംസർഗവും സ്വതന്ത്രമാണ്. ആ ഭക്ത സംസർഗം ലഭിക്കത്തക്ക വിധം ഒരാള് ഭാഗ്യവാനായിരിക്കണം. പക്ഷെ ഭക്തന്മാരുടെ സംസർഗം ലഭിക്കാത്ത വിധത്തില് ഒരാൾ എങ്ങനെയായിരിക്കണം? ഭാഗ്യവാനായിരിക്കണം. കാരണം എല്ലാവർക്കും എന്ത് കിട്ടണമെന്നില്ല? ആ ഭക്തന്മാരുടെ സംസർഗം ലഭിക്കണമെന്നില്ല. അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഉദ്യമങ്ങൾക്ക് ശേഷവും ആ ആനുകൂല്യം ഒരുവന് ലഭിച്ചില്ലെന്ന് വരാം. അപ്പൊ അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആയിരക്കണക്കിന് ഉദ്യമങ്ങൾ
കണക്കിന് ഉദ്യമങ്ങൾ ചെയ്താലും എന്ത് ലഭിക്കണം എന്നില്ല. ആ ആനുകൂല്യം, അതായത് ഈ ഭക്ത സംസർഗം ഒരാൾക്ക് ലഭിച്ചില്ലെന്ന് വരാം. അപ്പൊ ഭക്തിയുത സേവനവും ഭക്ത സംസർഗവും എങ്ങനെയാണ്? സ്വതന്ത്രമായിട്ടുള്ളതാണ്. പക്ഷെ അത് ലഭിക്കാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടാവണം. അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഉദ്യമങ്ങൾക്ക് ശേഷം ഒരാൾക്ക് എന്ത് ലഭിക്കണം എന്നില്ല? ഭക്ത സംസർഗം ലഭിക്കണം എന്നില്ല. അതുകൊണ്ട് ആകയാൽ ഭക്തിയുത സേവനത്തിന്റെ സമസ്ത മേഖലകളിലും മുഖ്യ ആധാരം സ്വാതന്ത്ര്യമാകുന്നു. അതുകൊണ്ട് തന്നെ ഭക്തിയുത സേവനത്തിന്റെ സമസ്ത മേഖലകളിലെ മുഖ്യമായ വിഷയം എന്താണ്? സ്വാതന്ത്ര്യമാകുന്നു. സ്വാതന്ത്ര്യമില്ലാതെ ഭക്തിയുത സേവന നിർവഹണമില്ല. ഭഗവാന് സ്വാതന്ത്ര്യം അടിയറ വെച്ചാൽ എല്ലാ വിധത്തിലും ആശ്രിതനായി തീർന്നു എന്നർത്ഥമാകുന്നില്ല. ആധ്യാത്മിക ഗുരു എന്ന സുതാര്യ മാധ്യമത്തിലൂടെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് പരിപൂർണ ജീവിത സ്വാതന്ത്ര്യ പ്രാപ്തമാക്കലാണ്. ഭക്തിയുത സേവനത്തിന് സമസ്ത മേഖലകളിന്റെ ആധാരം സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യമില്ലാതെ എന്ത് ചെയ്യാനില്ല? ഭക്തിയുത സേവന നിർവഹണം ഇല്ല. ഭഗവാന് സ്വാതന്ത്ര്യം അടിയുറ വെച്ച് കഴിഞ്ഞാൽ എല്ലാ വിധത്തിലും ആശ്രിതനായി തീർന്നു എന്ന അർത്ഥമാകുന്നില്ല. ഇങ്ങനെയാണ് പറയുന്നത്, ആധ്യാത്മിക ഗുരു എന്ന സുതാര്യ മാധ്യമത്തിലൂടെ, ആധ്യാത്മിക ഗുരുവിലൂടെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് പരിപൂർണ ജീവിത സ്വാതന്ത്ര്യം പ്രാപ്തമാക്കലാണ്. അപ്പൊ ആധ്യാത്മിക ഗുരുവിലൂടെ ഭഗവാനെ ശരണം പ്രാപിക്കുക എന്നത് എന്താണ്? പരിപൂർണമായിട്ട് ജീവിതത്തിന്റെ ആ സ്വാതന്ത്ര്യം പ്രാപ്തമാക്കലാണെന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ലാസ്റ്റ് ശ്ലോകം 38. അഹോ ദേവർഷി ധന്യോയം യത്കീർത്തിം ശാങ്ക ധന്വതഃ ഗായന്മാദ്യ നിദം ഗായാത്മാതുരം ജഗത്. അഹോ ദേവർഷി ധന്യോയം യത്കീർത്തിം ഗായാത്മാദ്യ നിദം തന്ത്ര്യ രമായത്യാതുരം ജഗത്. ചൊല്ലാം. അഹോ ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞ? അഹോ എല്ലാ കീർത്തിയും, ദേവർഷിക്ക്, ധന്യ സർവവിജയവും, അയം യത് ആരൊരുവൻ, കീർത്തി മഹാത്മ്യങ്ങൾ, ശാങ്കധന്വനഃ പരമദിവ്യോത്തമ പുരുഷന്റെ, ഗായൻ ആലപിച്ചുകൊണ്ട്, മാദ്യാൻ അതിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട്, ഇതം ഇത്, തന്ത്രിയ സംഗീതോപകരണത്താൽ, രമയതി ജീവിപ്പിക്കുന്നു, ആതുരം ക്ലേശിക്കുന്ന, ജഗത് ലോകം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം: പരമദിവ്യോത്തമ പുരുഷന്റെ കർമ്മങ്ങളെ പ്രകീർത്തിക്കുകയാൽ സർവ പ്രശസ്തിയും വിജയവും ശ്രീല നാരദ മുനിക്ക് ഉണ്ടാകട്ടെ. അപ്രകാരം പ്രവർത്തിക്കിയാൽ അദ്ദേഹം സ്വയം ആനന്ദം അനുഭവിക്കുകയും വിശ്വപ്രപഞ്ചത്തിലെ എല്ലാ ക്ലേശിക്കുന്ന ആത്മാക്കളെയും ഉജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ ഇവിടെ പറഞ്ഞത് പരമദിവ്യോത്തമ പുരുഷന്റെ കർമ്മങ്ങളെ പ്രകീർത്തിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രശസ്തിയും വിജയവും നാരദ മഹർഷിക്ക് ഉണ്ടാകട്ടെ. അപ്രകാരം പ്രവർത്തിക്കുന്നത് കൊണ്ട് അദ്ദേഹം എന്താണ്? സ്വയം ആനന്ദം അനുഭവിക്കുന്നു. അതുപോലെ തന്നെ വിശ്വപ്രപഞ്ചത്തിൽ ക്ലേശിക്കുന്ന എല്ലാ ആത്മാക്കളെയും ഉജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു. നാരദ മഹർഷി ഭഗവാന്റെ മഹാത്മ്യങ്ങള് കീർത്തിക്കുന്നത് കൊണ്ട് അദ്ദേഹം സ്വയം ആനന്ദം അനുഭവിക്കാനും പ്രപഞ്ചത്തില് ക്ലേശിക്കുന്ന ആത്മാക്കളെ മുഴുവനും ഉജ്ജീവിപ്പിക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ പ്രകീർത്തിക്കാനും അപ്രകാരം പ്രപഞ്ചത്തിലെ എല്ലാ ക്ലേശഭരിത ജീവാത്മാക്കൾക്കും ആശ്വാസം പ്രദാനം ചെയ്യാനുമായി ശ്രീ നാരദമുനി തന്റെ വീണ മീട്ടുന്നു. ഇവിടെ പ്രപഞ്ചത്തിനുള്ളിൽ ആരും സന്തുഷ്ടരല്ല. സന്തോഷമായി അനുഭവപ്പെടുന്നത് മായയുടെ വ്യാമോഹമാണ്.
അശുദ്ധമായ അമേധ്യത്തിൽ വസിക്കുന്ന പന്നി പോലും സന്തുഷ്ടനായി സ്വയം അനുഭവപ്പെടുന്ന വിധം ഭഗവാന്റെ മായാശക്തി അത്രയ്ക്കും ശക്തിമത്തായതാണ്. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ പ്രകീർത്തിക്കാനും അപ്രകാരം പ്രപഞ്ചത്തിലെ എല്ലാ ക്ലേശഭരിതരായിട്ടുള്ള ജീവാത്മാക്കൾക്കും ആശ്വാസം പ്രദാനം ചെയ്യാനുമായിട്ടാണ് നാരദ മഹർഷി തന്റെ വീണ മീട്ടുന്നത്, അതായത് ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കീർത്തിക്കുന്നത്. ഇവിടെ ഈ പ്രപഞ്ചത്തിലുള്ള ആരും തന്നെ എങ്ങനെയല്ല, സന്തുഷ്ടരല്ല. സന്തോഷമായി പെടുന്നത് മായയുടെ വ്യാമോഹ കാരണം. അപ്പൊ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണെന്ന് ചിന്തിക്കുകയാണ്, ആ മായയുടെ സ്വാധീനത്തിലുള്ളത് കൊണ്ട്. അശുദ്ധമായ അമേധ്യത്തിൽ വസിക്കുന്ന പന്നി പോലും സന്തുഷ്ടനായി സ്വയം അനുഭവപ്പെടുന്ന വിധം ഭഗവാന്റെ മായാശക്തി അത്രയ്ക്ക് ശക്തിമത്തായതാണ്. അപ്പൊ അമേധ്യത്തിൽ വസിക്കുന്ന പന്നി പോലും എന്താണ് ചിന്തിക്കുന്നത്? താൻ സന്തുഷ്ടനാണെന്ന് ചിന്തിക്കുന്നു. കാരണം അത് ആ മായയുടെ ശക്തി കൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്. അത്രയും ശക്തിമത്താണ് എന്ത്? മായ ശക്തി. ഈ ഭൗതിക ലോകത്തിൽ ആരും തന്നെ യഥാർത്ഥത്തിൽ സന്തോഷവാന്മാരാകാൻ കഴിയില്ല. ഈ ശ്രീ നാരദ മുനി ക്ലേശഭരിതരായ പ്രപഞ്ച നിവാസികളെ പ്രബുദ്ധരാക്കാനായി എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അദ്ദേഹത്തിന്റെ ദൗത്യം അവരെ സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടക്കിക്കൊണ്ടുവരിക എന്നതാണ്. ആ മഹാ ഋഷിയുടെ കാലടികളെ പിന്തുടരുന്ന എല്ലാ കളങ്കമറ്റ ഭഗവത് ഭക്തന്മാരുടെയും ദൗത്യമോ അത് തന്നെയാണ്. ഇപ്പൊ ഭൗതിക ലോകത്തിൽ ആരും തന്നെ ആർക്കും തന്നെ യഥാർത്ഥത്തിൽ സന്തോഷവാന്മാരാകാനായിട്ട് കഴിയില്ല. അപ്പൊ നാരദ മഹർഷി എന്താ ചെയ്യുന്നത്? ക്ലേശഭരിതരായിട്ടുള്ള ഈ പ്രപഞ്ച നിവാസികളെ പ്രബുദ്ധരാക്കാനായിട്ട് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അദ്ദേഹത്തിന്റെ ദൗത്യം എന്താണ്? എല്ലാവരെയും തിരിച്ച് സ്വന്തം ഗേഹമായിട്ടുള്ള ഭഗവത് ധാമത്തിലേക്ക് മടക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് നാരദ മഹർഷിയുടെ ദൗത്യം. ആ മഹർഷിയുടെ കാലടികളെ പിന്തുടർന്ന എല്ലാ കളങ്കമറ്റ ഭഗവത് ഭക്തന്മാരുടെയും ദൗത്യവും എന്ത് തന്നെയായിരിക്കണം? ഇത് തന്നെയായിരിക്കണം. എല്ലാവരിലും ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾ ചെയ്തു കൊടുക്കുക. എല്ലാവരും തിരിച്ചെവിടേക്ക് പോകണം? ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകുക. സ്വന്തം ഗേഹമായിട്ടുള്ള ഭഗവത് ധാമത്തിലേക്ക് മടക്കി കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എല്ലാവരും എവിടെ നിന്ന് വന്നതാണ്? ഭഗവത് ധാമത്തിൽ നിന്ന് വന്നതാണ്. അതുകൊണ്ടാണ് സ്വഗേഹമായ ഭഗവത് ധാമം എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ തിരിച്ച് നമ്മൾ എവിടേക്ക് കൊണ്ടുപോകണം? ഭഗവാന്റെ ധാമം. അതായത് നമ്മൾ എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് നമുക്ക് തിരിച്ച് നമ്മളെ കൊണ്ടുപോകുക എന്നുള്ളതാണ് ആരുടെ ദൗത്യം? നാരദ മഹർഷിയുടെ ദൗത്യം. നാരദ മഹർഷിയുടെ കാലടികൾ പിന്തുടരുന്നവരും എല്ലാവരും എന്താണ് ചെയ്യേണ്ടത്? ആ ദൗത്യം തന്നെയാണ് ഏറ്റെടുക്കേണ്ടത്. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധത്തിലെ നാരദ വ്യാസ സംഭാഷണം എന്ന 6-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമ്പൂർണമാകുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ നമ്മുടെ 6-ാം അധ്യായം ഇവിടെ സമാപ്തമാകുന്നു. ഹരേ കൃഷ്ണ. പഞ്ചാകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ नमो नमः। वृंद की जय। श्रील प्रभुपाद की जय। गुरुदेव की जय। निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्ण माതാജി। ഹരേ കൃഷ്ണ. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിരുന്നു ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. നാളെ നമുക്ക് ഇതിന്റെ സമ്മറി പറയാം. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.